Good morning students, welcome to your line. So our next class is constructors. This constructor is a special type of method. Method special type of method is constructor. This constructor use object initialize. Good morning students, welcome to your due line. So our next portion is constructors. Okay, ini endana constructor nokam. Constructor nu parayunna oru special type of method aanu. Ee constructor use cheyidittu namukku object ine initialize cheyyam. Adayathu objectukalkku objectukalil ulla data members ine namukku endu cheyyam initial values ine provide cheyyam. Okay. Ini rendu type of constructors undu Javayil, default constructor um parameterized constructor. Default constructor na yana nammal no argument constructor ennu parayunnathu. Okay, parameterized constructor aagumbom nammal endu cheyyum, nammal aa oru parameterukal nammal ivada pass cheyyum. Okay, adayithu idippom constructor ennu parayunna oru method aanu parayam. Appo angana anengil method nammal ezhuthumbom nammal endu cheyyum, nammal ayinathu parameters pass cheyyarundu alle, adayithu within parentheses inullil nammal parameters pass cheyyarundu. So angane parameter pass cheyyunna constructorukal aanu endu parameter constructor nu parayunnathu default constructor nu parayunnathu angane parameterukal allengil argumentukal onnum illengilana nammal adine default constructor nu paraya. Okay, appo ee parameterum argumentum rendu same aanu. Okay, ini oru default constructor syntax nu parayina verum class name ezhuthuka, then nammal endi cheyya nammal open parenthesis close parenthesis iduka. Okay, then adinullile endano nammal statementukal adu open braces closed braces inullile nammal aa statement aa block of statement ezhuthuka. Okay, appo idana oru default constructor inde syntax nu parayunnathu. Okay, appo ivide oru example undu namukku nokkam. Idu oru default constructor aanu ivide create cheyidirikkunnu. So class bike vana namukku oru class undu bike vana nanu nammala class inde name. Nammal ee class inullil nammal oru constructor ne create cheyyana. Idu oru default constructor aanu. So bike 1 enna aanu ee constructor inde peru. Appo ivide nokki kaniyale namukku manasilagum constructor inde name um class inde name um same aanu. Okay, appo adu oru constructor inde prathegathayanu. Constructor inde property ennu parayunnathu first property ennu parayunnathu constructor inde name um class inde name um same aaganam. കാരണം നമ്മൾ ഒരു കൺസ്ട്രക്ടറിനെ ഐഡന്റിഫൈ ചെയ്യുന്ന അങ്ങനെയാണ്. അപ്പോൾ ഒരു പ്രോഗ്രാം തന്നു കഴിഞ്ഞാൽ അതിൽ ഒരു കൺസ്ട്രക്ടറിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക ക്ലാസിന്റെ അതേ നെയിം ഉള്ള മെത്തേഡ് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. അപ്പോൾ ക്ലാസിന്റെ അതേ നെയിം ഉള്ള മെത്തേഡ് തന്നെയാണ് എന്ത് കൺസ്ട്രക്ടർ എന്ന് പറയുന്നത്. സോ ഇവിടെ ക്ലാസിന്റെ നെയിം ബൈക്ക് വൺ എന്നാണ്. സോ നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്ത മെത്തേഡിന്റെ നെയിം എന്താണ് ബൈക്ക് വൺ. സോ ഈ മെത്തേഡ് ആണ് എന്ത് കൺസ്ട്രക്ടർ എന്ന് പറയുന്നത്. ഇനി ഇത് ഡിഫോൾട്ട് കൺസ്ട്രക്ടർ ആണ്. കാരണം ഇതിനുള്ളിൽ അതായത് ഇതിന്റെ ഓപ്പൺ പരാന്തസിസ് ക്ലോസ്ഡ് പരാന്തസിസിനുള്ളിൽ നമ്മൾ ആർഗ്യുമെന്റുകൾ ഒന്നും പാസ് ചെയ്തിട്ടില്ല അല്ലെ, സീറോ ആർഗ്യുമെന്റ് ആണ്. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ഡിഫോൾട്ട് കൺസ്ട്രക്ടർ എന്ന് പറയുന്നത്. ഇനി ഈ കൺസ്ട്രക്ടർ ചെയ്യുന്ന എന്താണ്, ഇതിന്റെ ഡെഫിനിഷൻ എന്താണ്, ഒരു പ്രിന്റിംഗ് സ്റ്റേറ്റ്മെന്റ് ആണ്, ബൈക്ക് ഈസ് ക്രിയേറ്റഡ് എന്ന് പറഞ്ഞ് പ്രിന്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതാണ് കൺസ്ട്രക്ടറിനെ നമ്മൾ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഫംഗ്ഷൻ വന്നു. മെയിനിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ആദ്യം മെയിൻ ഫംഗ്ഷൻ എഴുതി കഴിഞ്ഞാൽ അതിനുള്ളിൽ നമ്മൾ ആദ്യം എഴുതുന്ന എന്താണ്, നമ്മൾ ഒബ്ജക്റ്റിനെ ക്രിയേറ്റ് ചെയ്യുക. സോ നമ്മളിവിടെ ഒബ്ജക്റ്റിനെ ക്രിയേറ്റ് ചെയ്തു ബൈക്ക് 1B, അതായത് നമ്മുടെ ബൈക്ക് 1 എന്നാണ് നമ്മുടെ ക്ലാസിന്റെ നെയിം. സോ നമ്മൾ അങ്ങനെ ഇത് ക്ലാസ് നെയിമോ ഒബ്ജക്റ്റ് അങ്ങനെയാണ് ഒബ്ജക്റ്റിനെ ക്രിയേറ്റ് ചെയ്യുക. ക്ലാസ് നെയിമോ ഒബ്ജക്റ്റ് നെയിം, ദെൻ ന്യൂ, അതിനുശേഷം എഴുതുന്നതാണ് എന്ത് ഈ ഒരു കൺസ്ട്രക്ടർ എന്ന് പറയുന്നത്. നമ്മൾ ഇതിനു മുമ്പേ എല്ലാ ക്ലാസ്സുകളിലും ഇതിനു മുമ്പേ നമ്മൾ പഠിച്ചിരുന്നു ന്യൂവിന് ശേഷം നമ്മൾ ക്ലാസിന്റെ നെയിം ഇതുപോലെ തന്നെ എഴുതുന്നുണ്ടെന്ന് അല്ലെ. അതായത് ക്ലാസിന്റെ നെയിം നമ്മൾ ഇതുപോലെ ഓപ്പൺ പരാന്തസിസ് ക്ലോസ്ഡ് പരാന്തസിസ് ഇട്ട് നമ്മൾ എഴുതുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ. ഇങ്ങനെയാണ് നമ്മൾ ഒബ്ജക്റ്റിനെ ക്രിയേറ്റ് ചെയ്യുന്നത്. സോ ഈ ലാസ്റ്റത്തെ ഈ സ്റ്റേറ്റ്മെന്റ് ആണ് ശരിക്കും എന്ത് കൺസ്ട്രക്ടർ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊരു ഡിഫോൾട്ട് കൺസ്ട്രക്ടർ ആണ്. കാരണം ഇവിടെ നമ്മൾ ആർഗ്യുമെന്റുകളൊന്നും ഈ ഒരു ഓപ്പൺ പരാന്തസിസ് ക്ലോസ്ഡ് പരാന്തസിസിനുള്ളിൽ എന്ത് ചെയ്ത് നമ്മൾ പാസ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പൊ ഇങ്ങനെ നമ്മൾ ഒബ്ജക്റ്റിനെ ക്രിയേറ്റ് ചെയ്യുന്ന ഈ ഒരു ടൈമിൽ തന്നെ, അതായത് ഇപ്പൊ ഇവിടെ ക്രിയേറ്റ് ചെയ്ത ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ഏതാ, ബി ആണ് അല്ലെ. ബൈക്ക് വണ്ണിന്റെ ഒബ്ജക്റ്റ് നമ്മൾ ബിയെ ക്രിയേറ്റ് ചെയ്തു. ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന ഈ ടൈമിൽ തന്നെ എന്ത് ചെയ്യും, ഈ ബൈക്ക് വണ്ണം എന്ന് പറഞ്ഞ ഈ ഒരു കൺസ്ട്രക്ടറിനെ എന്ത് ചെയ്യും, കോൾ ചെയ്യും. സോ ഇവിടെ ബൈക്ക് വണ്ണം എഴുതിയേക്കുന്ന ഈ ഒരു ഇതെന്താണ്, ഇതൊരു കൺസ്ട്രക്ടർ ആണ്. ഈ ഒരു മെത്തേഡ് എന്താണ്, ഇതൊരു കൺസ്ട്രക്ടർ മെത്തേഡ് ആണ് അല്ലെ. അപ്പൊ ഇത് ഓട്ടോമാറ്റിക്കലി കോൾ ചെയ്യും. അതായത് ഒബ്ജക്റ്റിനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കൺസ്ട്രക്ടറിനെ കോൾ ചെയ്യുന്നുണ്ട്, ഒരു കൺസ്ട്രക്ടറിനെ അവിടെ ക്രിയേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ ബൈക്ക് വണ്ണിൻ എന്ന് പറഞ്ഞ ഈ ഒബ്ജക്റ്റിനെ ഒബ്ജക്റ്റ് ഈ ഒരു ബൈക്ക് വണ്ണം എന്ന് പറഞ്ഞ ഈ ഒരു മെത്തേഡിനെ കോൾ ചെയ്യുമ്പോൾ, അതായത് ഈ കൺസ്ട്രക്ടറിനെ കോൾ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക, ഈ ബൈക്ക് വണ്ണിലേക്ക് വരും അല്ലെ. എന്നിട്ട് ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, ഇതിനുള്ളിലുള്ള കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യും. അതായത് ബൈക്ക് വൺ ഈസ് ക്രിയേറ്റഡ് എന്നായിരിക്കും നമുക്ക് ഔട്ട്പുട്ട് വരിക. ഓക്കെ, അപ്പൊ ഇതാണ് ഡിഫോൾട്ട് കൺസ്ട്രക്ടർ എന്ന് പറയുന്നത്. നമ്മൾ ആർഗ്യുമെന്റ് ഒന്നും കൊടുക്കാതെയുള്ള കൺസ്ട്രക്ടറാണ് ഡി കൺസ്ട്രക്ടർ. ഇനി ഒരു കൺസ്ട്രക്ടറിന് നമ്മൾ ഒരു ഒരു ക്ലാസ്സിൽ നമ്മൾ കൺസ്ട്രക്ടറുകൾ ഒന്നും പറഞ്ഞിട്ടില്ല എങ്കിൽ കമ്പൈലർ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, കൺസ്ട്രക്ടറിനെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇപ്പം ക്ലാസ് ബൈക്ക് ഇങ്ങനൊരു ക്ലാസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ഇവിടെ നമ്മൾ എന്ത് ഈ ഒരു ക്ലാസ്സിന് നമ്മൾ കൺസ്ട്രക്ടേഴ്സ് ഒന്നും ഡിഫൈൻ ചെയ്തിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യുന്നു, ഈ ബൈക്ക് ബൈക്ക് എന്ന് പറഞ്ഞ ക്ലാസ്സിനുള്ളിൽ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി ഒരു കൺസ്ട്രക്ടറിനെ ഈ കമ്പൈലർ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി എന്താണ് ഡിഫോൾട്ട് കൺസ്ട്രക്ടറിന്റെ പർപ്പസ്? ഈ ഡിഫോൾട്ട് കൺസ്ട്രക്ടർ കൊടുക്കുന്ന എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കൺസ്ട്രക്ടർ യൂസ് ചെയ്തിട്ട് നമ്മൾ ഡേറ്റ മെമ്പേഴ്സിനെ ഇനിഷ്യൽ വാല്യൂസ് കൊടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്ജക്റ്റിനെ ഇനിഷ്യലൈസ് ചെയ്യുന്നു. ഒബ്ജക്റ്റിനെ ഇനിഷ്യലൈസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇനിഷ്യൽ വാല്യൂസ് നമ്മൾ ഡേറ്റ മെമ്പേഴ്സിന് കൊടുക്കുന്നതിനെയാണ് ഒബ്ജക്റ്റിനെ ഇനിഷ്യലൈസ് ചെയ്യുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഡിഫോൾട്ട് കൺസ്ട്രക്ടർ യൂസ് ചെയ്തിട്ട് എന്താ, നമ്മൾ കൊടുക്കുന്ന വാല്യൂസ് സീറോ അല്ലെങ്കിൽ നൾ വാല്യൂസ്, ഏതെങ്കിലും നൾ വാല്യൂസ് അല്ലെങ്കിൽ സീറോ, അത് ഡിപ്പെൻഡിങ് ഓൺ ദ ഡേറ്റ ടൈപ്പ്. ടൈപ്പിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ സീറോയോ നൾ വാല്യൂസോ ഒക്കെ ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, ഡേറ്റ മെമ്പേഴ്സിന് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഡിഫോൾട്ട് കൺസ്ട്രക്ടർ യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മെമ്മറി വേക്കൻ്റ് ആക്കി ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സീറോ വാല്യൂസ് പ്രൊവൈഡ് ചെയ്യുക അല്ലെങ്കിൽ ഒരു നൾ വാല്യൂ പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഈ ഡിഫോൾട്ട് കൺസ്ട്രക്ടറിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതൊരു കൺസ്ട്രക്ടറാണ്. ഈ കൺസ്ട്രക്ടർ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ കൺസ്ട്രക്ടറിനെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് മൈ ക്ലാസ് എന്നാണ് നമ്മുടെ ക്ലാസിൻ്റെ പേര്. ഇനി ക്ലാസ്സിനുള്ളിൽ ഒരു ഡേറ്റ മെമ്പർ ഉണ്ട്, എക്സ് എന്ന് പറഞ്ഞാണ് ഡേറ്റ മെമ്പർ, ദാറ്റ് ഈസ് ആട്രിബ്യൂട്ട് അല്ലെ. എക്സ് ആണ് നമ്മുടെ ആട്രിബ്യൂട്ട്, ടൈപ്പ് ഇൻറ്റിജർ ആണ്. ഇനി ഈ ക്ലാസ്സിനുള്ളിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു കൺസ്ട്രക്ടറിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ കൺസ്ട്രക്ടറിനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഈ ക്ലാസിൻ്റെ അതേ നെയിം തന്നെയായിരിക്കണം എന്ത്, കൺസ്ട്രക്ടറിൻ്റെ നെയിം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കൺസ്ട്രക്ടറിനെ ക്രിയേറ്റ് ചെയ്തു, പബ്ലിക് മൈ ക്ലാസ്. സോ ഈ മൈ ക്ലാസ് എന്ന് പറയുന്നത് എന്താണ്, ഈ ക്ലാസിൻ്റെ അതേ നെയിം തന്നെയാണ്. സോ ഇത് കൺസ്ട്രക്ടറാണ്. ഇനി ഈ കൺസ്ട്രക്ടറിന് ഉള്ളിൽ എന്താണ് പറഞ്ഞേക്കുന്നത്, ഈ കൺസ്ട്രക്ടർ എന്ന് പറയുന്നത് എന്താ, ഡിഫോൾട്ട് കൺസ്ട്രക്ടർ ആണ് അല്ലേ. കാരണം ഇതിൻ്റെ ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ ഇതിനകത്ത് ഒന്നും എഴുതിയിട്ടില്ല, പാരാമീറ്റർ ഒന്നും പാസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇത് ഡിഫോൾട്ട് കൺസ്ട്രക്ടർ ആണ്. ഓക്കെ, ഇനി ഈ കൺസ്ട്രക്ടർ എന്താ ചെയ്യുന്നത്, എക്സിന് 5 എന്ന് പറഞ്ഞ വാല്യൂവിനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ 5 എന്ന് പറഞ്ഞ വാല്യൂ എക്സിലേക്ക് സ്റ്റോർ ചെയ്യുകയാണ് ഈ കൺസ്ട്രക്ടർ ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ ഇത്രയും ക്ലാസ്സിനുള്ളിൽ ചെയ്തു. ദെൻ ഇനി ബാക്കി നമ്മൾ ഈ ക്ലാസ്സിൽ തന്നെ എന്ത് ചെയ്യുന്നു, നമ്മളൊരു മെയിൻ മെത്തേഡ് ക്രിയേറ്റ് ചെയ്തു. ദെൻ അതിനുള്ളിൽ എന്ത് ചെയ്തു, നമ്മൾ ഒബ്ജക്റ്റിനെ ക്രിയേറ്റ് ചെയ്തു. സോ ഇവിടെ ഒബ്ജക്റ്റിനെ മൈ ഒബിജെ എന്ന് പറഞ്ഞ ഒബ്ജക്റ്റിനെ ഇവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. ക്രിയേറ്റ് ചെയ്യുന്ന അതേ സമയം തന്നെ എന്ത് ചെയ്യും, ഈ മൈ ക്ലാസ് എന്നുള്ള ഈ ഒരു കൺസ്ട്രക്ടറിനെ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, കോൾ ചെയ്യും അല്ലേ. അപ്പോൾ ഈ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു കൺസ്ട്രക്ടറിനെ ഓട്ടോമാറ്റിക്കലി കോൾ ചെയ്യും. ഓട്ടോമാറ്റിക്കലി കോൾ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക, ഈ 5 എന്ന് പറഞ്ഞ വാല്യൂ എക്സിലേക്ക് സ്റ്റോർ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എക്സിന് എന്ത് വാല്യൂ കിട്ടി, 5 എന്ന് പറഞ്ഞ വാല്യൂ കിട്ടി. ഇനി നമ്മൾ ഇവിടെ ഈ പ്രിന്റ് സ്റ്റേറ്റ്മെൻറ്റ് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ എങ്ങനെ, മൈ ഒ ബി ജെ ഡോട്ട് എക്സ്, ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഡേറ്റ മെമ്പേഴ്സിനെ നമ്മൾ പ്രിന്റ് ചെയ്യിപ്പിക്കുന്നത് അല്ലേ. ഒബ്ജക്റ്റ് യൂസ് ചെയ്തിട്ട് നമ്മൾ ആട്രിബ്യൂട്ടിനെ ആക്സസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഒബ്ജക്റ്റ് ഡോട്ട് ആട്രിബ്യൂട്ടിൻ്റെ നെയിം എഴുതിയാൽ മതി. സോ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, എക്സിൻ്റെ വാല്യൂ അവിടെ പ്രിന്റ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ എക്സിന് കിട്ടിയ വാല്യൂ എന്താ, 5. സോ നമുക്ക് വരുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 5 ആണ്. ഓക്കെ, സോ ഇതൊരു ഡിഫോൾട്ട് കൺസ്ട്രക്ടർ ആണ്. ഈ ഡിഫോൾട്ട് കൺസ്ട്രക്ടർ യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ എക്സ് എന്ന് പറഞ്ഞ ഈ ഒരു ഡേറ്റ മെമ്പറിന് അല്ലെങ്കിൽ ഈ ഒരു ആട്രിബ്യൂട്ടിന് നമ്മൾ ഒരു വാല്യൂവിനെ പ്രൊവൈഡ് ചെയ്യുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇത് ഡിഫോൾട്ട് കൺസ്ട്രക്ടർ എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഈ കൺസ്ട്രക്ടറിനുള്ളിൽ, കൺസ്ട്രക്ടറിൻ്റെ ഈ ഓപ്പൺ പരാന്തസിസ് ക്ലോസ്ഡ് പരാന്തസിസിനുള്ളിൽ നമ്മൾ ആർഗ്യുമെന്റ്സ് ഒന്നും എഴുതിയിട്ടില്ല, അതുകൊണ്ടാണ് ഇത് ഡിഫോൾട്ട് കൺസ്ട്രക്ടർ എന്ന് നമ്മൾ പറയുന്നത്. ഇനി കൺസ്ട്രക്ടറിന്റെ പ്രോപ്പർട്ടീസ് ആണ്, എ കൺസ്ട്രക്ടർ നെയിം മസ്റ്റ് മാച്ച് ദ ക്ലാസ് നെയിം. ഓക്കെ, അപ്പോൾ ക്ലാസിന്റെ നെയിം തന്നെ ആയിരിക്കണം കൺസ്ട്രക്ടറിന്റെ നെയിം. രണ്ടാമത്തെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്, കൺസ്ട്രക്ടറിന് നമ്മൾ ഒരിക്കലും റിട്ടേൺ ടൈപ്പ് എഴുതില്ല. ഈവൻ വോയിഡ്, വോയിഡ് എന്ന് പോലും നമ്മൾ റിട്ടേൺ ടൈപ്പ് എഴുതില്ല. ഒരു റിട്ടേൺ ടൈപ്പ് നമ്മൾ കൺസ്ട്രക്ടറിന് നമ്മൾ എഴുതില്ല. ഓക്കെ, ഇനി ദ കൺസ്ട്രക്ടർ ഈസ് കോൾഡ് വെൻ ആൻ ഒബ്ജക്ട് ഈസ് ക്രിയേറ്റഡ്. ഒരു ഒബ്ജക്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി കൺസ്ട്രക്ടർ എന്ത് ചെയ്യും, കോൾ ആവുകയാണ് ചെയ്യുക, ഇൻവോക്ക് ആവുകയാണ് ചെയ്യുക. ഓക്കെ, ഓൾ ക്ലാസ്സസ് ഹാവ് കൺസ്ട്രക്ടർ ബൈ ഡിഫോൾട്ട്. അപ്പോൾ എല്ലാ ക്ലാസ്സിനും ബൈ ഡിഫോൾട്ട് ആയിട്ട് ഒരു കൺസ്ട്രക്ടർ കാണും. ഓക്കെ, ഇഫ് യു ഡു നോട്ട് ക്രിയേറ്റ് എ ക്ലാസ് കൺസ്ട്രക്ടർ യുവർ സെൽഫ്, ജാവ ക്രി വൺ ഫോർ യു. ഓക്കെ, അപ്പം നമ്മളൊരു കൺസ്ട്രക്ടർ ക്രിയേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ജാവ പ്രോഗ്രാം എന്ത് ചെയ്യും, നമുക്ക് വേണ്ടിയിട്ട് ഒരു കൺസ്ട്രക്ടറിനെ ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റ് ചെയ്ത് തരും. പക്ഷേ ആ കൺസ്ട്രക്ടർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇനിഷ്യൽ വാല്യൂസ് കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, ആട്രിബ്യൂട്ടിന് ഇനിഷ്യൽ വാല്യൂസ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പം അവിടെ ജാവ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കൺസ്ട്രക്ടർ യൂസ് ചെയ്തിട്ട് 0 എന്നുള്ള ഒരു വാല്യൂ മാത്രമേ അവിടെ പോസിബിൾ ആവുകയുള്ളൂ, അല്ലാതെ വേറെ വാല്യൂസ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പം അങ്ങനെ വേറെ വാല്യൂസ് കൊടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതിന് തൊട്ട് മുമ്പ് കണ്ട പ്രോഗ്രാമില്ലേ, അതുപോലെ നമ്മൾ വാല്യൂസിനെ പ്രൊവൈഡ് ചെയ്യണം. ഓക്കെ, ദെൻ കൺസ്ട്രക്ടർ പാരാമീറ്റർ, അതായത് പാരാമീറ്ററൈസ്ഡ് കൺസ്ട്രക്ടർ. ഇനി എങ്ങനെയാണ് കൺസ്ട്രക്ടറിനുള്ളിൽ പാരാമീറ്റർ കൊടുക്കുന്നത് നോക്കാം. ഈ ഒരു എക്സാമ്പിൾ നോക്കിയാൽ മൈ ക്ലാസ് എന്നാണ് നമ്മുടെ ക്ലാസിൻ്റെ പേര്, ദെൻ ഇതാണ് നമ്മുടെ ആട്രിബ്യൂട്ട് എക്സ് എന്ന് പറയുന്നത്, ദെൻ ഇതാണ് നമ്മുടെ കൺസ്ട്രക്ടർ അല്ലേ, പബ്ലിക് മൈ ക്ലാസ് ഇൻറ്റു വൈ. സോ ഇവിടെ നമ്മൾ ഇൻറ്റു വൈ എന്നുള്ള ആർഗ്യുമെൻറ്റിനെ പാസ് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതൊരു പാരാമീറ്ററൈസ്ഡ് കൺസ്ട്രക്ടറാണ്. സോ ഇവിടെ നമ്മൾ ആർഗ്യുമെൻ്റ് അല്ലെങ്കിൽ പാരാമീറ്ററിനെ കൊടുത്തിട്ടുണ്ട്. വൈ എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ആർഗ്യുമെൻ്റ് അല്ലെങ്കിൽ പാരാമീറ്റർ. ഇനി എന്താ ചെയ്യുന്നത്, ഈ വൈക്ക് കിട്ടുന്ന വാല്യൂ എക്സിലേക്ക് അസൈൻ ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വൈക്ക് എന്ത് വാല്യൂ കിട്ടി,
കിട്ടിയാലും അതിപ്പോൾ എക്സിലേക്ക് സ്റ്റോർ ചെയ്യും. അതാണ് ഈ ഒരു മെത്തേഡ്, അതായത് ഈ ഒരു കൺസ്ട്രക്ടർ ചെയ്യുന്നത്. ഇനി നോക്കുക, ഇനി നമ്മൾ മെയിൻ ഫംഗ്ഷൻ എഴുതി, മെയിൻ മെത്തേഡ് എഴുതി, അതിനുള്ളിൽ നമ്മൾ ഒബ്ജക്റ്റിനെ ക്രിയേറ്റ് ചെയ്തു. ഒബ്ജക്റ്റിനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എവിടെയാണ് ഈ വൈക്ക് വാല്യൂ കൊടുക്കുന്നത്? ഇവിടെ മൈ ക്ലാസ് വിത്തിൻ ബ്രാക്കറ്റിനുള്ളിൽ നമ്മൾ 5 എന്ന് പറഞ്ഞ വാല്യൂ. അപ്പോൾ ഇവിടാണ് നമ്മൾ എന്ത് ചെയ്തത്, പാരാമീറ്ററിനെ പാസ് ചെയ്തത്, ആക്ച്വൽ പാരാമീറ്ററിനെ അല്ലെ ആക്ച്വൽ ആർഗ്യുമെന്റിനെ ഇവിടാണ് കൊടുക്കുന്നത്. സോ ഈ ഒരു ഒബ്ജക്റ്റിനെ ക്രിയേറ്റ് ചെയ്യുന്ന അതേ ടൈമിൽ തന്നെ എന്ത് ചെയ്യും, മൈ ക്ലാസ് എന്നുള്ള ഈ ഒരു കൺസ്ട്രക്ടറിനെ കോൾ ചെയ്യും അല്ലേ. അപ്പോൾ ഈ ഒരു പാരാമീറ്ററൈസ്ഡ് കൺസ്ട്രക്ടറിനെ കോൾ ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഈ 5 എന്ന് പറഞ്ഞ വാല്യൂ എവിടെ കിട്ടും, വൈക്ക് കിട്ടും അല്ലേ. ഈ 5 എന്ന് പറഞ്ഞ വാല്യൂ ഇങ്ങോട്ട് പാസ് ചെയ്യും, വൈക്ക് കിട്ടും. വൈക്ക് കിട്ടുമ്പോൾ ആ വൈ എന്ത് ചെയ്യും, ആ വാല്യൂവിനെ എക്സിലേക്ക് സ്റ്റോർ ചെയ്യും. സോ അങ്ങനെ നമുക്ക് ആട്രിബ്യൂട്ടിന്, നമ്മുടെ ആട്രിബ്യൂട്ടിന് 5 എന്ന് പറഞ്ഞ വാല്യൂ കിട്ടും. ഓക്കെ, ദെൻ നമ്മൾ പ്രിന്റ് ചെയ്യിപ്പിക്കുകയാണ്. പ്രിന്റ് ചെയ്യിപ്പിക്കുമ്പോഴത്തേനും അപ്പോൾ എക്സിനെ നമ്മൾ പിന്നെ പ്രിന്റ് ചെയ്യിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വാല്യൂ എന്തായിരിക്കും, 5 ആയിരിക്കും അല്ലേ. അപ്പോൾ മൈ ഒ ബി ജെ ഡോട്ട് എക്സ് ഇങ്ങനെയാണല്ലോ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ആട്രിബ്യൂട്ടിനെ വിളിക്കുന്നത്. അതായത് ആ ഒബ്ജക്റ്റ് നെയിം ഡോട്ട് ആട്രിബ്യൂട്ട് നെയിം, അങ്ങനെയാണ് നമ്മൾ ആട്രിബ്യൂട്ടിനെ പ്രിന്റ് ചെയ്യിപ്പിക്കുക അല്ലേ. സോ ആട്രിബ്യൂട്ടിനെ നമ്മൾ ആക്സസ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പ്രിന്റിനകത്ത് നമ്മൾ ഈ സ്റ്റേറ്റ്മെന്റ് എഴുതി കഴിഞ്ഞാൽ എക്സിന്റെ വാല്യൂ ആയിരിക്കും പ്രിന്റ് ചെയ്ത് വരിക. ഇനി അങ്ങനെയാണെങ്കിൽ നമുക്ക് കിട്ടിയ എക്സിന്റെ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്, 5 ആണ്. സോ 5 ആയിരിക്കും അവിടെ ഔട്ട്പുട്ട് വരുന്നത്. സോ ഇങ്ങനെയാണ് പാരാമീറ്ററൈസ്ഡ് കൺസ്ട്രക്ടർ എഴുതുക, അതായത് കൺസ്ട്രക്ടറിനുള്ളിൽ നമ്മൾ പാരാമീറ്ററിനെ പാസ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന ആക്ച്വൽ വാല്യൂവിനെയാണ് ആക്ച്വൽ പാരാമീറ്റർ അല്ലെ ആക്ച്വൽ ആർഗ്യുമെന്റ് എന്ന് പറയുന്നത്. നമ്മൾ ഈ കൺസ്ട്രക്ടറിനെ ഡിഫൈൻ ചെയ്തേക്കുന്നതിൻ്റെ അവിടെ കൊടുക്കുന്ന പാരാമീറ്ററിനെ പറയുന്ന പേരാണ് ഫോർമൽ ആർഗ്യുമെന്റ് അല്ലെ ഫോർമൽ പാരാമീറ്റർ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇൻറ്റു വൈ എന്ന് പറയുന്നത് എന്താണ്, ഫോർമൽ ആർഗ്യുമെന്റ് ആണ് അല്ലെങ്കിൽ ഫോർമൽ പാരാമീറ്റർ ആണ്. ഇവിടെ 5 ആണ് എന്ത്, ആക്ച്വൽ പാരാമീറ്റർ അല്ലെങ്കിൽ ആക്ച്വൽ ആർഗ്യുമെന്റ്. ഓക്കെ, ദെൻ കൺസ്ട്രക്ടർ പാരാമീറ്റേഴ്സ് നമുക്ക് എന്ത് ചെയ്യാം, ഒരുപാട് ഒന്നിൽ കൂടുതൽ ആർഗ്യുമെന്റ്സിനെ പാസ് ചെയ്യാം. ഇവിടെ ഇയർ നെയിം ഉണ്ടാവും, ഇവിടെ കൺസ്ട്രക്ടർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കാർ എന്നുള്ളത്. സോ അതിനുള്ളിൽ എന്ത് ചെയ്തു, ഇയർ നെയിം എന്ന് പറഞ്ഞിട്ട് 2 ആർഗ്യുമെന്റിനെ പാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ആർഗ്യുമെന്റ് അല്ല, എത്ര ആർഗ്യുമെന്റ് വേണമെങ്കിലും നമുക്കിവിടെ പാസ് ചെയ്യാം. ഓക്കെ, അപ്പം ഈ ഇയർ എന്ന് പറയുന്നത് എന്ത് ചെയ്യും, ഈ മോഡൽ ഇയറിലേക്ക് അസൈൻ ചെയ്യും. ഈ നെയിമിന് കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് എന്ത് ചെയ്യും, മോഡൽ നെയിം എന്ന് പറഞ്ഞാൽ ഈ ഒരു ആട്രിബ്യൂട്ടിലേക്കായിരിക്കും അസൈൻ ചെയ്യുക അല്ലേ. അതാണ് ഈ കൺസ്ട്രക്ടർ ചെയ്യുന്നത്. അപ്പം ഇവിടെ നോക്കി, ഇവിടെ നമ്മൾ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, 2 വാല്യൂസിനെ കൊടുത്തു. ഇനി ഇവിടെ ഈ ഈ മെത്തേഡിൽ, അതായത് ഈ ഫോർമൽ പാരാമീറ്ററിൽ ഏത് ഓർഡറിൽ കൊടുത്തു അതിൽ തന്നെ ആ ഓർഡറിൽ തന്നെ വേണം ആക്ച്വൽ പാരാമീറ്റർ ഇവിടെ എഴുതാൻ. ഓക്കെ, കാരണം ഇവിടെ ഇൻഡ് ഇയർ എന്നാണ് ഇവിടെ ആദ്യം കൊടുത്തിരിക്കുന്നത് അല്ലേ. ഈ ഒരു ഡെഫിനിഷനകത്ത് ഇൻഡ് ഇയർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. സോ ഈ ഇൻഡ് ഇയർ ആണ് ആദ്യം കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡിജർ വാല്യൂ ആണ് ആദ്യം കൊടുക്കാൻ. സോ 1969. ദെൻ രണ്ടാമത് കൊടുത്തേക്കുന്നതാണ് സ്ട്രിങ്. സ്ട്രിങ് പാരാമീറ്റർ ആണ് രണ്ടാമത്തെ. സോ ആ സ്ട്രിങ് വേണം ഇവിടെ ആക്ച്വൽ വരുമ്പം സ്ട്രിങ് വേണം രണ്ടാമത് കൊടുക്കാൻ. സോ ഏത് ഓർഡറിലാണ് ഇവിടെ ഫോർമൽ പാരാമീറ്റർ നമ്മൾ പാസ് ചെയ്തത് അതേ ഓർഡറിൽ വേണം ആക്ച്വൽ പാരാമീറ്റർ എഴുതാൻ. ഇത് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകാൻ പാടില്ല. ഓക്കെ, അപ്പം ഈ 1969 എന്നുള്ളത് ഇയറിനും പാസ് ചെയ്തു പോവും. ഈ മസ്റ്റാങ്ക്, അതായത് ഈ ഒരു നെയിം എന്ന് പറയുന്നത് നേരെ സ്ട്രിങ്ങിനും പാസ് ചെയ്ത് കിട്ടും. സോ അത് അവിടെ നിന്ന് എങ്ങോട്ട് പോകും, ഈ മോഡൽ ഇയറിലും പോവും, മോഡൽ നെയിമിലേക്കും ഈക്വൽ ആയിട്ട് അതങ്ങോട്ട് പാസ് ചെയ്യും. സോ ഈ ഇയറിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ മോഡൽ ഇയറിൽ വരും, പിന്നെ ഈ കിട്ടുന്ന നെയിം എന്ത് ചെയ്യും, ഈ മോഡൽ നെയിമിലേക്കും ഓട്ടോമാറ്റിക്കലി പാസ് ചെയ്യും. അങ്ങനെ നമ്മൾ ആട്രിബ്യൂട്ടിനെ ഇനിഷ്യലൈസ് ചെയ്യും, അതായത് ഒബ്ജക്റ്റിനെ ഇനിഷ്യലൈസ് ചെയ്യും. ഓക്കെ, ഇനി നമ്മൾ അതിനെ പ്രിന്റ് ചെയ്യിപ്പിക്കാൻ നോക്കിയാൽ നമുക്ക് അതേ വാല്യൂസ് തന്നെ പ്രിന്റ് ചെയ്ത് കിട്ടും. ഓക്കെ, ജാവ കൺസ്ട്രക്ടറും ജാവ മെത്തേഡും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൺസ്ട്രക്ടർ എന്ന് പറയുന്ന ഒരു മെത്തേഡാണ്, പക്ഷേ ജാവയിൽ സാധാരണ നമ്മൾ എഴുതുന്ന മെത്തേഡുകൾ തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. ഓക്കെ, അതെന്തൊക്കെയാണ് നോക്കാം. കൺസ്ട്രക്ടർ എന്ന് പറയുന്നത് എന്താണ്, കൺസ്ട്രക്ടർ യൂസ് ചെയ്യുന്നത് ഒബ്ജക്റ്റിനെ ഇനിഷ്യലൈസ് ചെയ്യാനാണ്, അതായത് ഡേറ്റ മെമ്പേഴ്സിനെ ഇനിഷ്യലൈസ് ചെയ്യാൻ. ഒബ്ജക്റ്റിനുള്ളിലാണല്ലോ ഈ ഡേറ്റ മെമ്പേഴ്സ് വരിക, അതായത് ഒബ്ജക്റ്റിനുള്ളിലാണ് ഈ ആട്രിബ്യൂട്ടുകൾ വരിക. സോ ഈ ആട്രിബ്യൂട്ടിനെ നമ്മൾ ഇനിഷ്യലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ജാവ കൺസ്ട്രക്ടർ നമ്മൾ യൂസ് ചെയ്യുക അല്ലേ. മെത്തേഡ് യൂസ് ചെയ്യുന്ന എന്തിനാണ്, എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റിൻ്റെ ബിഹേവിയറിനെ നമ്മൾ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെത്തേഡ് സാധാരണ യൂസ് ചെയ്യുക, ജാവയിലെ മെത്തേഡ്. ഓക്കെ, ഇനി കൺസ്ട്രക്ടർ എന്ന് പറയുന്നത് റിട്ടേൺ ടൈപ്പ് ഇല്ല എന്ന് പറഞ്ഞു, ഒരു റിട്ടേൺ ടൈപ്പ് നമ്മൾ എഴുതത്തില്ല, പക്ഷേ ജാവയിലെ മെത്തേഡിന് നമ്മൾ റിട്ടേൺ ടൈപ്പ് എഴുതും. ഓക്കെ, ഇനി കൺസ്ട്രക്ടർ ഇൻവോക്ക് ചെയ്യുന്ന ഇംപ്ലിസിറ്റ് ആയിട്ടാണ്, ഓട്ടോമാറ്റിക്കലി ഇൻവോക്ക് ചെയ്യും, നമ്മൾ പ്രത്യേകം കോൾ ചെയ്യാനുള്ള സ്റ്റേറ്റ്മെൻറ്റുകളൊന്നും എഴുതേണ്ട കാര്യമില്ല. പക്ഷേ മെത്തേഡിൻ്റെ കേസ് അങ്ങനെയല്ല, നമ്മൾ മാനുവലി അതിനെ കോൾ ചെയ്യിപ്പിക്കണം, എക്സ്പ്ലിസിറ്റ് ആയിട്ട് നമ്മൾ അതിനെ കോൾ ചെയ്യിപ്പിക്കണം അല്ലേ. അപ്പം നമ്മൾ മെത്തേഡിനെ അങ്ങനെ എക്സ്പ്ലിസിറ്റ് ആയിട്ട് കോൾ ചെയ്യുന്ന എങ്ങനെയാണ്, മെത്തേഡ് നെയിം എഴുതുക, ബ്രാക്കറ്റ് എഴുതുക, അതായത് മെത്തേഡ് നെയിം എഴുതുക, പരാന്തസിസ് ഇടുക, ദെൻ സെമികോളൻ ഇടുക, അങ്ങനെയാണ് നമ്മൾ മെത്തേഡിനെ കോൾ ചെയ്യുക അല്ലേ. അപ്പോൾ ഇങ്ങനത്തെ അത് നമ്മൾ മാനുവലി നമ്മൾ പ്രോഗ്രാം എഴുതുമ്പോൾ എഴുതി വെക്കണം. പക്ഷേ നമ്മൾ കൺസ്ട്രക്ടറിൻ്റെ കേസിൽ നമ്മൾ അങ്ങനെ എഴുതേണ്ട കാര്യമില്ല, നമ്മൾ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആ സ്റ്റേറ്റ്മെൻറ്റ് എഴുതുമ്പോൾ തന്നെ അതിൽ തന്നെ എന്തുണ്ട്, കൺസ്ട്രക്ടർ ഉണ്ട്. സോ അവിടെ എന്ത് ചെയ്യുക, ഓട്ടോമാറ്റിക്കലിയാണ് ഒബ്ജക്റ്റിനെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി കൺസ്ട്രക്ടറിനെ അവിടെ കോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ജാവയിൽ കൺസ്ട്രക്ടർ എന്ന് പറയുന്നത് കോൾ ചെയ്യുന്ന ഇംപ്ലിസിറ്റ് ആയിട്ടാണ്, പക്ഷേ മെത്തേഡിനെ നമ്മൾ എക്സ്പ്ലിസിറ്റ് ആയിട്ട് കോൾ ചെയ്യിപ്പിക്കണം. ഓക്കെ, ഇനി ദ ജാവ കമ്പൈലർ പ്രൊവൈഡ് ഡിഫോൾട്ട് കൺസ്ട്രക്ടർ ഇഫ് യു ഡോ ഇഫ് യു ഡോണ്ട്
to have any constructor in the class. Constructor class il constructor illengile java default constructor ne provide cheyunnanu parayunnu alle pakshe method inde case anganalla angane oru karyam method cheyathilla okay randamathu next nu parnadha constructor name must be the same as the class name alle appo constructor peru nu parnadha class inde adhe name thane irikkanam pakshe method inde name il angane verano veradirikkano pattu okay adu angane oru strictness illa okay pakshe constructor inde case il nammal parayunnathu class inde adhe name thane aanu constructor name okay thank you baaki namukku next class il nokkam.